ഹായ്, മണാലിയിൽ തന്നെയുള്ള മറ്റൊരു ദിവസമാണ് കേട്ടോ. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ വിടണം, ലേയിലേക്കുള്ള റൈഡ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ലേയിലേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ നമ്മുടെ RT-PCR ടെസ്റ്റ് നെഗറ്റീവ് റിസൾട്ട് വേണം എന്നുള്ളൊരു ന്യൂസ് കേട്ടു. അപ്പോൾ ഫൈസലിൻ്റെ ഫ്രണ്ടിനോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണം. 1400 കിലോമീറ്റർ ഓടിപ്പോയിട്ട് അവിടെ ചെന്നിട്ട് എൻട്രി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ഇത്രയും ദൂരം തന്നെ വരേണ്ടി വരും, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് ഉറപ്പിച്ചിട്ട് നമ്മൾ ഇറങ്ങുന്നുള്ളൂ. ഇത് കുറെ എല്ലാ വീഡിയോയിലും പ്ലം കണ്ടോണ്ടിരിക്കുന്നുണ്ട്. നല്ല സുളുങ്ക്, ഞങ്ങൾ അതിന് ഇങ്ങനെ സുളുങ്ക് എന്നാ പറയാം, ഒറ്റ കാര്യമായിരിക്കാം. അപ്പോൾ നമ്മളെന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. നമുക്ക് നമ്മുടെ വണ്ടി ഉണ്ടല്ലോ ഹിമാലയൻ, അതിൽ ചെറിയൊരു പഞ്ചർ പണി കിട്ടിയിട്ട് താഴെ പോയേക്കാണ്. അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ വണ്ടി എടുത്തിട്ട് ഇറങ്ങണം. ഞാൻ ആ വണ്ടി ഒന്ന് ഓടിച്ച് ശീലിക്കുകയും കൂടി വേണം, അതും കൂടി ഒരു ഉദ്ദേശമാണ്. എന്തായാലും ഇറങ്ങല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബിക്കൊപ്പം ഞാൻ അഷ്റഫ് എക്സൽ. വെൽക്കം ടു റൂട്ട് റെക്കോർഡ്സ്. സുഹൃത്തുക്കളെ, ഒരു പഹാടി യുവതി എന്നെ വളക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം മലയിലേക്ക് ബിരിയാണി കൊണ്ടുപോയപ്പോഴേ കൊണ്ടുപോയ കൊട്ടയാണ് അത്. ദീദിക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്. പട്ടിനെ കണ്ട ഫെബിക്ക് പേടിയാവും. നമുക്കൊരു കാര്യം ചെയ്താലോ, ഈ കൊട്ട നിറച്ച് ആപ്പിൾ പറിച്ചിട്ട് കുറച്ച് ആപ്പിൾ പറിച്ചിരുന്നപ്പോഴാണ് അതിന്റെ ആ ഒരു ദീദി ആപ്പിളൊക്കെ തരും. ദീദിനെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം നമ്മളെ സുഹൃത്തുക്കൾക്ക് കേട്ടോ. ഇത് നോക്കിയേ, ഇത് വേറെ എന്തൊരു ഫ്രൂട്ട് അല്ലേ? കക്ക ഫ്രൂട്ടോ? അതാണോ? ആ യെസ് യെസ് യെസ്. നമ്മള് അന്ന് നമ്മൾ മറ്റേ മണാലിയിൽ ഹെലൻ വില്ലേജ് പോയ വഴിക്ക് ഒരു വീട്ടിൽ കയറിയിട്ട് ആ ഫ്രൂട്ട് കണ്ടിരുന്നു. അമ്മേ, ഇപ്പോൾ വീണനെ. നമ്മൾ ദീദിൻ്റെ വീട് നേരത്തെ കണ്ടിരുന്നു, നമ്മൾ അകത്തേക്കൊന്നും കയറിയില്ല. ഫുള്ള് ചെടികളൊക്കെ ഉള്ള ഒരു നൈസ് വീടാണ്. ദീദി ഫോൺ ചെയ്യാണ്, നമ്മളിപ്പോൾ വിളിച്ചുണർത്തിയതാണ് ദീദിനെ. അത് ഇനി അയച്ചു വെച്ചോ, ദീദിക്ക് കൊടുക്കാൻ വന്നല്ലോ നമ്മള്. ഇവിടെ കണ്ടോ ഇവരുടെ ഈ ഒരു വരാന്ത, ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ നല്ല പൂക്കളൊക്കെ ഉണ്ട്. വലിയ ചെടിയല്ല. ഇന്നലെ ശ്രദ്ധിച്ചോ, അതായത് ഒരു വാടിയ പൂ ഉണ്ടെങ്കിൽ അവർ കട്ട് ചെയ്ത് കളയും. രാവിലെ എണീറ്റ് വേഗം വരും, അത് കട്ട് ചെയ്യുക, കുറച്ച് പരിചരിക്കുക. അതെ അതെ. പിന്നെ ഇതാ ഈ ബാൽക്കണി പോലത്തെ വരാന്തിൽ നിന്നുള്ള വ്യൂ കണ്ട എന്താല്ലേ, രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു വ്യൂ കാണുമ്പോൾ ഒരു എനർജി. ഇരിക്കും, ഞാൻ തന്നെ പറയണ ഇരിക്കുന്നത്. ഓ ഓക്കെ ഓക്കെ ഓക്കെ. പഞ്ചായത്തിലെ സർപഞ്ചാണ് കോൺഗ്രസ്. ദീദി കോൺഗ്രസിന്റെ ആളാണ്. ഇവിടെ പഞ്ചായത്തിലെ സർപഞ്ച് എന്ന് പറഞ്ഞൊരു പദവിയിലിരിക്കും കേട്ടോ. പ്രധാനന്റെ തൊട്ട് താഴെയുള്ള ഒരു പദവിയാണ്. ഓക്കെ, നമ്മുടെ വാർഡ് മെമ്പർ എന്നൊക്കെ പറയല്ലേ, അതായത് അവര് ഈ ഒരു വില്ലേജിന്റെ സർപഞ്ച്. ഓക്കെ ഓക്കെ, അതാണ് സംഭവം. ഇന്നലെ ഒരു നോക്കുന്നുണ്ട് ഫുൾ ടൈം ദീദി ഫോണിലാണ്. അപ്പൊ ഒഫീഷ്യലി ആണ്. ഇന്നലെ ഞങ്ങൾ കളിയാക്കിയിരുന്നു, ആരോടാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ സംഗതി ഇതാണ്, ഈ നാട്ടിലത്തെ കാര്യങ്ങളൊക്കെ ദീദി ഇടപെടേണ്ട കാര്യങ്ങളായിരിക്കുമല്ലോ. ഇനി എന്താണ് നമുക്ക് ബ്ലാക്ക് ടീ അഭി ചായ പിയാ. ഞാനില്ലേ ഇന്ന് രാവിലെ ദീദിന്റെ സ്റ്റാറ്റസ് കണ്ടിരുന്നു, ഇവിടെ എന്തോ പറിച്ചോണ്ടിരിക്കുന്നു. ഉരുളക്കിഴങ്ങാ തോന്നുന്നുണ്ട്. ദീദി നല്ല നമ്പറൊക്കെ തന്നെ കമ്പനിയായി. ഇവിടെ എന്തൊക്കെയുണ്ട് കണ്ടോ, ക്യാബേജ് ഉണ്ട് അവിടെ. എനിക്ക് തോന്നുന്നത് അതാണ് മറ്റേ ചോളം കാണാണ്ട്. പിന്നെന്താണ്, ഇതാ മറ്റേ ഇത് ക്യാബേജ് ഉണ്ട്, വഴുതനങ്ങ ഉണ്ട്, ആലു ഒക്കെ ഉണ്ട്. മോളിന്നാണ് കാണാം, മോളിന്ന് എല്ലാം മുകളിൽ ഒരാൾ കാണുന്നുണ്ട്. സംഭവം എന്താ അറിയോ, ദീദി ആലു കുറച്ച് കുഴിച്ചിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്. അപ്പൊ അത് കുറച്ച് നേരം പറിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കാണിച്ചു ചോദിച്ചപ്പോ ഇനി ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്കാം. ദീദി മൊത്തം ഇന്നലെ പറിച്ചു, ഒന്ന് കളിച്ചു നോക്കി ചിലപ്പോൾ ഉണ്ടാവും പറഞ്ഞു. അതിന് എങ്ങനെയാവും സ്വയം തരണ്ടേ? ചുപ്രഹോ, കളച്ചോക്ക്. ഇത് കണ്ടോ, ഇത് മിന്റാണ്. മിന്റ് എത്രയും ഉണ്ടായിക്ക് നോക്ക്, ഭയങ്കര സ്മെല്ല്. ഇതൊക്കെ ബാക്കിയായതാണ്. അതെടുത്തോ, നമുക്ക് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ്
മൊത്തം കളച്ചു നോക്ക്. രീതി കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടാവും, ബാക്കിയുള്ളതുണ്ടാവും. ഹാപ്പിയാണ്. പക്ഷെ നമ്മളവിടുത്തെ അതല്ല, ഇല വ്യത്യാസം ഉണ്ടല്ലോ കാണുമ്പോ. പക്ഷെ ഭയങ്കര സ്മെല്ലുണ്ട്. സൂപ്പർ അല്ലേ? ഇന്നലെ പറിച്ച ആപ്പിൾ പാകമായിരുന്നില്ലല്ലോ. അപ്പൊ ദീദിയോട് ചോദിച്ചപ്പോ ഇവിടെ ഉണ്ട് ഇത്ര മധുരമുള്ളത് സ്വീറ്റ്. ഇതാണ്, ഇതെടുത്തോ. നല്ല ചുമപ്പ് കളറുണ്ട്. ഉണ്ടോ? ഓക്കെ ഉണ്ടോ? മധുരമുണ്ടോ ശരിക്കും? കുറച്ച് സ്ഥലമാണെങ്കിലും ദീദി എല്ലാം കൃഷിയും ചെയ്തിട്ടുണ്ട് അല്ലേ? വീടിന്റെ മുമ്പിൽ തന്നെ എല്ലാ തരം കൃഷിയുണ്ട്. ക്യാനാമ ഹിന്ദി കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഓക്കെ ദീദി, ബൈ ബൈ. നമുക്ക് എന്തായാലും പോവാം. നടക്കേ, ബൈക്ക് വന്നോന്നറിയില്ല. വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പോവാം. ഇതിൻ്റെ വീടിൻ്റെ മുമ്പിൽ ആ റോഡ് സൈഡിൽ നിൽക്കുന്ന മരത്തിലൊക്കെ നല്ല ചുവന്ന ആപ്പിളുണ്ട് കേട്ടോ. ഇതൊന്നും ഒരു കാര്യമായിട്ട് മൈൻഡ് ചെയ്യണമെന്നില്ല തോന്നുന്നുണ്ട്. കാരണം നേരത്തെ ഇതിൽ പോകുന്ന 2 ചെക്കന്മാർ അങ്ങനെ നടന്നു പോകുമ്പോൾ കൂളായിട്ട് കയറിയിട്ട് ഒരു 3-4 പറിച്ചിട്ട് പോയി. ആ അതുപോലെ ഞാൻ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചു തന്നിരുന്നില്ല ഈ റൂഫ്, കല്ലുകൊണ്ടുള്ള റൂഫ്. ഇവിടെ ആണോ തൊട്ടടുത്തൊന്നും കണ്ടപ്പോൾ ഞാൻ കാണിച്ചു തരാൻ ചോദിച്ചാണ്. കണ്ടോ, നല്ല കനം കുറഞ്ഞ കല്ല് പാകിയിട്ടാണ് ഒരു വീട്. വലിയ വീടൊക്കെ അങ്ങനെ മേഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ഷെഡാണ്. ഇത് അവരുടെ ബാത്റൂമാണ് എന്താണെന്ന് അറിയില്ല. ചെറിയൊരു ഷെഡ്. നമ്മൾ വണ്ടി വന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങുകയാണ്. ടൗണിലൊക്കെ ഒന്ന് പോയിട്ട് 1-2 കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഹിമാലയൻ ഞാൻ ഓടിച്ചിട്ടില്ല ഇതുവരെ. നമ്മളിപ്പോൾ മണാലി ടൗൺ പാസ് ചെയ്ത് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇത് പുതിയ ബ്രിഡ്ജാണ്. നമ്മൾ ഈ പാലം കടന്നാണ് നമ്മൾ ഇനി അടുത്ത ദിവസം ലേയിലേക്ക് പോകാൻ പോകുന്നത്. ഈ പാലം ഇപ്പോൾ പുതിയ വന്നാണ്. തൊട്ടപ്പുറത്ത് ആ ഭാഗത്തായിട്ട് പഴയ ഇരുമ്പ് പാലമുണ്ട്. മുമ്പൊക്കെ അതിനകത്തൂടെ പോയിക്കൊണ്ടിരുന്നത്. ടൗണിലെത്തിയപ്പോൾ നമ്മൾ തീരുമാനിച്ചു ഏതായാലും സൊലാങ് വാലി ഭാഗത്തേക്കൊന്ന് പോകാൻ. ഫെബി ആദ്യമായിട്ട് മണാലി വന്നതല്ലേ, അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടൊക്കെ ആണല്ലോ. അപ്പോൾ ഒന്ന് പോകാൻ തീരുമാനിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിട്ടോ. പിന്നീട് പോകുമ്പോഴാണ് ഭക്ഷണം കഴിച്ചില്ലാന്ന് ഓർത്ത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാൻ ഏകദേശം സമയം 3 മണിയായി. അപ്പോൾ ഒരു ടേസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് കണ്ടിട്ട് അവിടെ കയറിയിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ മെനുവിലെ റേറ്റുകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ് ഓർഡർ ചെയ്തു? 2 ഇഡ്ഡലിക്ക് 200 രൂപ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളുടെ റേറ്റ്. അത് നമുക്കത് അറിയാവുന്ന തന്നെയാണ്. സാനിറ്റൈസറാ ഇതിപ്പോ ഒരു ബോട്ടിൽ കഴിയാനായില്ലേ സാനിറ്റൈസർ? ഫുൾ ടൈം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സമയത്ത് യാത്ര ചെയ്യുമ്പോൾ തന്നെയല്ലേ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ധാത്രിയുടെ ഹാൻഡ് സാനിറ്റൈസർ ഉപയോഗിക്കണേ, ലെമൺ നീം ഓയിൽ. ഇതിൻ്റെ സ്മെല്ല് ഞാൻ പറഞ്ഞിരുന്നു ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ അതിൻ്റെ സ്മെല്ലാണ് കേട്ടോ. ഒരു ഭയങ്കര പുൽത്തൈലത്തിൻ്റെ മണം. നമ്മളൊരു പെർഫ്യൂമൊക്കെ ഉപയോഗിക്കുന്ന പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടില്ലാത്ത മണമാണ്, മീൻസ് നല്ല മണമാണ്. അടിപൊളി. അപ്പോൾ എന്തായാലും ഫ്രൈഡ് റൈസ് വരട്ടെ. ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് നമുക്ക് എങ്ങോട്ടാ പോണേ? സൊലാങ് വാലി. അവിടെ ആ റോപ്പ് ഒക്കെ ഈ സമയത്ത് ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ. മഞ്ഞ് പ്രതീക്ഷിച്ചു വന്നു. മഞ്ഞ് കാണാൻ വന്ന ഫെബി മണാലിയിൽ വന്നിട്ട് ചുട്ടുപൊള്ളുകയാണ്. ചുട്ടുപൊള്ളുകല്ല, വെയിലുണ്ട്. നമ്മൾ റോഡിൽ പോകുമ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടിക്കുന്ന ചൂടൊന്നുമില്ല കേട്ടോ. ഫുഡ് എത്തി. ഫ്രൈഡ് റൈസ്, എഗ് ഫ്രൈഡ് റൈസ്. താങ്ക് യു. ഫ്രൈഡ് റൈസ് ഈ ഒരെണ്ണം തന്നെ മതിയാവും അല്ലേ? എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല. ക്വാണ്ടിറ്റി ഉണ്ട്. മാസ്ക് വേണമെങ്കിൽ മാറ്റിക്കോട്ടോ കഴിക്കുമ്പോ. ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ ഇങ്ങനെ സമയവും കുറച്ചായി. പക്ഷേ നല്ല മഴ വരുന്ന പോലെ ഉണ്ട്. ഒരു കാര്യം മറന്നു. If you like the food, ring the bell. നല്ല ഫുഡായിരുന്നു. ഫുഡ് നന്നായിരുന്നു. കുറച്ചുകൂടി നല്ല ഫുഡായിരുന്നു. അല്ല, ബില്ല് നന്നായിരുന്നില്ലെങ്കിൽ അടിക്കാനുള്ള ബില്ല് വേറെ ഉണ്ടോ?
ചുമ്മാ പറഞ്ഞ കേട്ടോ, ബില്ല് ഓവറൊന്നല്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലത്തെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ബില്ല് നമ്മൾ പ്രതീക്ഷിക്കണം. പക്ഷേ ഫുഡ് നന്നായിരുന്നു, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പെട്ടെന്ന് പോയാലോ? ഓക്കെ, നല്ല രസമായിട്ട്. അപ്പോൾ ക്ലൈമറ്റ് വെയിലൊക്കെ പോയിട്ട് ഇപ്പോൾ നല്ലൊരു ഫീൽ അല്ലേ? ആയേ, മലേൻ്റെ മുകളിലൊക്കെ അങ്ങനെ മേഘം മൂടി വരുന്നുണ്ട്. എവിടെ? ആപ്പിള് പിന്നെ ഇനിയിപ്പോൾ ഒരു പുത്തിരല്ലോ. റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ മുറ്റത്തൊക്കെ നിറയെ ആപ്പിളും മരങ്ങളും ആപ്പിളൊക്കെ തന്നെയാണ് കേട്ടോ. പോവാം. നമ്മളിപ്പോൾ കുറച്ച് ദൂരം പോകുന്നു കേട്ടോ. അതായത് ഫുൾ ടൈം ആ ബിയാസ് നദിക്ക് പാരലായിട്ടുള്ള റോട്ടി കൂടി ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊരു ചെറിയ ചുരം കയറുകയാണ്, ഒരു 3-4 വളവ് കയറി. ഇവിടുന്ന് നല്ല രസമുണ്ട് ഈ വാലിയുടെ കാഴ്ച കാണാൻ. ഇവിടെ റോഡ്, അതിൻ്റെ അപ്പുറത്ത് ബിയാസ് നദി, അതിൻ്റെ അപ്പുറത്ത് കുറേ വീടുകളൊക്കെ നല്ല പച്ച പൊതിച്ച് കിടക്കുന്നത് അല്ലേ? പക്ഷെ കാണാൻ ഭയങ്കര ഭംഗി അല്ലേ? നമ്മളിപ്പോൾ സൊലാങ് വാലി എത്തിട്ടോ. മാസ്ക് ഇടണം. ഇവിടെ എന്താണ് പരിപാടി നോക്കാം. ഒരു റോപ്പ് വേ ഉണ്ട്, നമുക്ക് എന്തായാലും അതിലൊന്ന് കയറാൻ പറ്റുമോ നോക്കാം. റോപ്പ് വേ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ എനിക്ക് അറിയില്ല. ഇപ്പോൾ ഉണ്ടോ റോപ്പ് വേ? കണ്ടോ, ഇവിടെ നിറയെ ടൂറിസ്റ്റ് ഉണ്ട്. നിറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണാലിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നിറയെ ടൂറിസ്റ്റുകളല്ല. പക്ഷെ കമ്പാരിറ്റീവ്ലി കുറച്ചൊക്കെ ആൾക്കാരുണ്ട്. മോളിൽ നിന്ന് ഈ പാരാഗ്ലൈഡിങ് ഒക്കെ ആ മോളിൽ നിന്ന് അവരുടെ മോളിൽ നിന്ന് ഈ കാണുന്ന മലയല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഉണ്ട്. മേഘം മൂടിയിരിക്കുകയാണ്. ഇവിടെയാണ് വന്ന് ലാൻഡ് ചെയ്യുക. വേണോ പാരാഗ്ലൈഡിങ്? പക്ഷെ എനിക്ക് തോന്നുന്നു ഈ സമയത്ത് നടക്കുന്നില്ല എന്നാണ്. കാരണം റോപ്പ് വേ ഉണ്ട്, അതല്ല പാരാഗ്ലൈഡിങ്. ഇവിടെയാണ് വന്ന് ലാൻഡ് ചെയ്യല് സാധാരണ ഈ ഭാഗത്തൊക്കെ. പക്ഷേ നമ്മൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ലാൻഡ് ചെയ്യുമായിരുന്നു. ഇപ്പൊ കാണാനില്ലല്ലോ. നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നോ? എന്തായാലും നോക്കാം. ഹെൽമെറ്റ് നമ്മൾ കൈ പിടിച്ചു കേട്ടോ. ചിലപ്പോൾ അവിടുത്തെ കടക്കാരോട് ചോദിച്ചപ്പോഴേ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ ഉണ്ടാവില്ല, റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. അല്ല, റോപ്പ് വേൻ്റെ ബുക്കിംഗ് എവിടെയാണ്? കുതിര മൂത്രം അയക്കുന്നു, നശിപ്പിച്ചു. അയ്യോ, ശരിക്കും മഞ്ഞുകാലത്ത് ഇവിടെ ഭയങ്കര പൊളിയായിരിക്കും. ഇവിടെ മൊത്തം മഞ്ഞായിരിക്കും. ഈ അമ്മച്ചിമാരൊക്കെ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് ധരിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് പറയുന്നതാണ്. എനിക്ക് അങ്ങനെ വേണോ? ആ, ഈ സമയത്ത് നമ്മളങ്ങനെ ഒരുപാട് ആൾക്കാർ സേഫ്റ്റി പ്രശ്നമുണ്ട്. ഈ സമയത്ത് നമ്മൾ എല്ലാവരും ധരിച്ച ഡ്രസ്സ് ധരിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ റിസ്ക് ആണ്. റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് ആ ഭാഗത്തേക്ക്, ബാത്റൂമും മറ്റുമൊക്കെ ഉണ്ട്. റോപ്പിൽ പോയി നോക്കാം അല്ലേ? ഓക്കെ, ഈ വഴിക്കാണ്. നല്ല രസമാട്ടോ ഇവിടെ കളിക്കുന്നുണ്ടോ? എന്ത് രസമാണ്. എന്നാ നീ പറഞ്ഞേ? അതിലൂടെ വഴി? ആ, ഈ വഴി. അതുപോലെ മറ്റേ ഈ സംഭവം കേട്ടോ, കുതിര സവാരി ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാല് എല്ലാവർക്കും പറ്റാൻ സാധ്യത ലാഭത്താണ് കുങ്കുമം വാങ്ങും നമ്മള്. കേസർ അല്ലേ? കേസർ ഇംഗ്ലീഷിൽ എന്താ പറയാ? സാഫ്രോൺ. ഒറിജിനൽ സാഫ്രോൺ എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നതാണ്. ഒന്നാമത് അത് ഒറിജിനൽ ആയിരിക്കില്ല. പിന്നെ ഒന്നുമില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് ഒറിജിനൽ ആണെങ്കിൽ തന്നെ അതിൻ്റെ ഉപയോഗം എനിക്കിതുവരെ വിശ്വാസമല്ല. സാഫ്രോൺ. ആഹാ, കണ്ടോ സൊലാങ് വാലി. റോപ്പ് വേ ആൻഡ് സ്കൈ സെൻറ്റർ. സ്കീ സെൻറ്റർ ആണല്ലേ? ഇതാണ് കേട്ടോ റോപ്പ് വേൻ്റെ ടിക്കറ്റ് കൗണ്ടർ. 7 മിനിറ്റ് കൊണ്ട് മുകളിലേക്ക് എത്തും, തിരിച്ചും 7 മിനിറ്റ്. അവിടെ നമുക്ക് കുറച്ച് സമയം നിൽക്കാനും പറ്റും. അതിന് ഒരാൾക്ക് 700 രൂപ ടിക്കറ്റ്. എന്തായാലും നമ്മളിവിടെ വരെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകാൻ പറ്റില്ലല്ലോ. എന്നാൽ ടിക്കറ്റ് എടുക്കട്ടെ. 1400, 1400 രൂപയാണ്. താങ്ക് യു. ആരാണ്? നമുക്ക് ബാഗൊക്കെ തുറന്ന് പരിശോധിക്കണം. അത്രേ ഫുഡ് ഐറ്റംസ് ഒന്നും അതിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നത്. താങ്ക് യു. വാ. അപ്പൊ നമ്മൾ റോപ്പ് വേ പുറപ്പെട്ടു കേട്ടോ. നല്ല കുത്തനെ കേട്ടോ കയറുന്നത്.
റോപ്പ് വേ ശരിക്കും നല്ല മലയുടെ മുകളിലേക്ക് കയറുന്നത് ആണോ. പെട്ടെന്ന് നമ്മൾ ഇത്രയും ഹൈറ്റിലേക്ക് എത്തി. നേരെ കുത്തനെയാണ്. വാലി വ്യൂ കണ്ടോ. അതിന്റെ പില്ലർ നിൽക്കുന്നൊക്കെ ഇങ്ങനെ കുത്തനെ ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത് അല്ലേ. ഹൈ കാറ്റുണ്ടോ? കാറ്റൊന്നുമില്ല. ഉണ്ടോ? ആ നല്ല കാറ്റുണ്ടല്ലോ. ഓപ്പോസിറ്റ് കേബിൾ കാർ ദേവരനെ പോണു. ശരിക്കും മഞ്ഞ് കാലത്ത് നീ ആലോചിച്ച് നോക്ക് ഈ റോപ്പ് വേയിൽ പോകുമ്പോ. അതായത് റോപ്പ് വേയിൽ ഇങ്ങനെ പോകുമ്പോ താഴെ വൈറ്റ് കളർ ആയിരിക്കും. റോപ്പ് വേ പോകാൻ രസം. മഞ്ഞ് കാലത്ത് വരാം നമുക്ക്. ഹൈ താഴേക്ക് സൂപ്പർ അല്ലേ. അടിപൊളി. താഴത്തേക്കൊക്കെ വ്യാസം കാണാൻ തുടങ്ങി. പെട്ടെന്ന് നിന്നുട്ടോ. നിക്കുകയും ചെയ്ത് ഭയങ്കര ആട്ടാടുന്നത്. എന്താ സംഭവിച്ചേ? തിരിച്ചിറങ്ങാണോ? ഇല്ലല്ലോ തിരിച്ചിറങ്ങണം. നമ്മളവിടെ പോയിട്ട് ഇറങ്ങണം. അതെ ആ ഇതിന് ഇറങ്ങും നമ്മൾ അവിടെ പോയിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ പോരാ. അങ്ങനെയാണോ? ആ നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെയാണല്ലോ. വയനാട്ടിൽ നിന്ന് ഒരിക്കൽ സിപ്പ് ലൈനിൽ പോകുമ്പോഴേ സിപ്പ് ലൈനിൽ പോകുമ്പോ ഇടക്ക് വെച്ച് നിന്നു. പിന്നെ വേറെ ആള് വന്നിട്ട് വലിച്ചോണ്ട് പോവുക ചെയ്തു. അതേപോലെ റോപ്പ് വേ ഇവിടെ ഒരു സിനിമ ഉണ്ട് കേട്ടോ. ഫ്രോസനോ അങ്ങനെന്തൊരു പടം ഉണ്ട്. ഇതുപോലെ ഫുൾ മഞ്ഞ് വീഴുന്ന സ്ഥലത്ത് രാജ്യത്ത് രണ്ടുപേര് ഇങ്ങനെ ഒരു ഇതിനകത്ത് പോകുമ്പോ സ്റ്റക്കാവും. ഇല്ല പിന്നെ അനങ്ങൂല. പിന്നെ അവരവിടെ കുടുങ്ങി പോകുന്ന ഫുഡ് ഐറ്റംസ് പോലെ അവിടെ അവർ വാങ്ങി വെച്ചു. ഒരു 2 പാക്കറ്റ് മൂങ്താൻ ഉണ്ടായിരുന്നു. അതുപോലും വാങ്ങി വെച്ചു. ഇനി ഈ ഗ്ലാസ് ചവിട്ടി പൊടിച്ചിട്ടേ വെള്ളം കുടിച്ചിരിക്കേണ്ടി വരും. അനങ്ങുന്നുണ്ടോ? ആ അല്ല സ്റ്റാർട്ട് ചെയ്തു. ഒരു അനുഭവത്തിന് വേണ്ടിട്ട് മനഃപൂർവ്വം നിർത്തിയാൻ തോന്നുന്നുണ്ട്. വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടോ. അടിപൊളി. നമ്മളതിന്റെ സ്റ്റേഷനിലേക്ക് എത്തിട്ടോ. ഇവിടെ നമ്മൾ ഇറങ്ങും. ഇറങ്ങുന്നൊക്കെ പറഞ്ഞിരുന്നു. ഇറങ്ങണം. സ്റ്റേഷനിലെത്തി. അമ്മോ ഇതെന്താ ആടുന്നത്? രക്ഷപ്പെട്ടു. ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ഇവിടെ ഒരു കഫേ ഉണ്ട് കേട്ടോ. കഫേയുടെ പേര് നല്ല രസമായി. കഫേ വേർട്ടിക്കൽ ലിമിറ്റ്. അതുപോലെ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. പോയി നോക്കാം. അത് സാരമില്ല. മഴയൊന്നും കുഴപ്പമില്ല. വാ. പശുക്കളൊക്കെ ഉണ്ട്. ഇവിടെ വീടൊക്കെ ഉണ്ടോന്ന് തോന്നുന്നു അല്ലേ. ഇതേ പശുക്കളൊക്കെ ഉണ്ടല്ലോ. ഹൈ നല്ല നനഞ്ഞു കുതിർന്ന അവസ്ഥയിലാട്ടോ. നല്ല രസമുണ്ട് കാണാന്. സൂപ്പർ. വ്യൂ പോയിന്റിലേക്ക് പോയാൽ ഒരു പക്ഷേ പെടും. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ വന്നില്ലേ. അപ്പോൾ മഴനെ പേടിച്ചിട്ട് നമ്മൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവിടെ അരമണിക്കൂറോ? ഇവിടെ നമുക്ക് അരമണിക്കൂർ കിട്ടും. അതായത് തിരിച്ചു പോകാനുള്ള അവസാനത്തെ കേബിൾ കാർ എത്ര മണിക്കാ? 6 മണിക്കാണ്. ഇപ്പൊ 5:30 മണിയായി. പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിൽക്കാം. നാളെ പോവാം. ഇതാണ് ആ പറയപ്പെട്ട വ്യൂ പോയിന്റ്. എന്താ കാണുന്നത്? ഒന്നുമില്ല. അതേണ്ട റോപ്പ് വേ ഉണ്ടോ? നമ്മളിപ്പോൾ വന്ന റോപ്പ് വേ കേബിൾ കാർ അതവിടെ ഇങ്ങനെ ഫുൾ ടൈം സർവീസ് നടക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടി ഇവിടെ നിന്നിട്ട് പിന്നെ പോവാം. താഴേക്ക് നോക്കിയിട്ട് പ്രത്യേകിച്ച് വ്യൂ ഒന്നുമില്ല. പക്ഷെ നേരെ ഓപ്പോസിറ്റ് മുകളിലേക്ക് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. ഈ കോടമഞ്ഞ് ഇങ്ങനെ മൂവ് ചെയ്യണത് നല്ല രസമായിട്ട് കാണാൻ പറ്റും. കുറച്ച് നേരം നോക്കി നിന്ന് കഴിഞ്ഞാൽ ആ കുടം ഇങ്ങനെ മൂവ് ചെയ്യുന്നത് ശരിക്കും കാണാം. ഞാനോരോന്നൊക്കെ പറഞ്ഞ് ഷൂട്ട് ചെയ്ത് തിരിഞ്ഞ് നോക്കുമ്പോൾ ഫെബിനെ കാണാമല്ല. തണുത്തിട്ട് ഓടി. നീ എങ്ങോട്ടാ ഓടുന്നത്? അവിടേക്ക് അതൊന്നും കുഴപ്പമില്ല. നനഞ്ഞോണ്ട് ഇടണം. യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് ഇടക്കിടക്ക് പറയും. ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള യാത്രയാണിത്. അറിയാലോ. ലാസ്റ്റ് ഞാൻ ഒരു എക്സാം ഇടും. എന്തൊക്കെ പഠിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഞാൻ ഒരു എക്സാം ഇടും കേട്ടോ. നമുക്ക് കുറച്ച് നേരം കഫേലിരിക്കാം. ഇവിടെ കുറെ കുട്ടികളെ ആടിനെയും പശുക്കളെയൊക്കെ നോക്കാൻ വന്നവരുണ്ട്.
മഴ പെയ്തപ്പോൾ കണ്ട ആടിനെ എടുത്തോണ്ട് ഓടി. നല്ല മഴയായിട്ടോ, തകർത്ത് പെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഇനി ഒരു കട്ടൻ ചായ ഓർഡർ ചെയ്തിട്ട് നിൽക്കുകയാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, റോപ്പ് വേ ഇറങ്ങി താഴെ എത്തിയിട്ട് നമ്മളങ്ങനെ പോകും ബൈക്കിൽ. ഞാൻ അതന്നെ ആലോചിച്ചോണ്ടിരിക്കണേ, റെയിൻകോട്ടോ ഒന്നുമില്ല. നല്ല ചായയാണ്. 10-15 മിനിറ്റ് സമയം എടുത്തു കേട്ടോ. അപ്പോൾ തിരക്കൊന്നുമില്ല. അവർക്ക് അവരുടേതായിട്ട് രീതികളായിരിക്കും. കൊണ്ടുവന്നപ്പോൾ ചൂടുവെള്ളം, ടീ ബാഗും പഞ്ചസാരയാണ്. വെറുതെ വെള്ളം തിളപ്പിക്കാൻ അത്രയും സമയം എടുത്തു. പക്ഷെ നല്ല ചായയാണ്, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. അമ്മേ, നല്ല തണുപ്പുണ്ടല്ലേ? അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. എക്സ്പീരിയൻസ് അടിപൊളിയാണ്. പിന്നെ കുറച്ചുകൂടി ക്ലിയർ വെതർ ആണെങ്കിൽ ഒന്നുകൂടി രസമായിരിക്കും. അത് വേറൊരു ഫീലാണ്. അതെ. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ നമുക്ക് കാഴ്ച കാണാൻ പറ്റിയിരുന്നു. വീഡിയോയിൽ ക്ലിയർ ആകാത്തതിന്റെ കാരണം ഈ ഗ്ലാസ് ഒക്കെ മൂടിയതുകൊണ്ടാണ് കേട്ടോ. കേബിൾ കാറിന്റെ കേബിള് അങ്ങോട്ട് ലയിച്ചു പോയേക്കാണ് കോടമഞ്ഞിന്റെ ഉള്ളിലേക്ക്. അതുകൊണ്ട് മുമ്പിൽ എന്താണെന്നൊന്നും നമുക്കൊന്നും കാണുന്നില്ല. നമ്മൾ അങ്ങനെ പോകുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയാം. ഇല്ലല്ലോ. അതെ, ഞാന് ഭയങ്കര ത്രില്ഡാണ് നമ്മൾ ഒരുമിച്ച് വന്നതില്. പക്ഷെ എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നുക നിനക്ക് ട്രിപ്പ് ഇഷ്ടമായിട്ടില്ലെന്ന്. ആരാ പറഞ്ഞു എനിക്ക് ഇഷ്ടമായിട്ടില്ലാന്ന്? ചില സമയത്തൊക്കെ ഞാനിങ്ങനെ മനഃപൂർവ്വം പറയുന്നതാണല്ലേ. വെറുതെ ഇങ്ങനെ തള്ളുന്നതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് പോണത്, നമ്മളെത്താനായിട്ടോ. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. സത്യം. താഴേക്ക് എത്തിയപ്പോ കണ്ടോ, കുറെ ഒക്കെ ക്ലിയർ ആയിട്ടുണ്ട്. കോട കുറച്ച് കുറഞ്ഞു. അതാണ് ആൾട്ടിറ്റ്യൂഡ് കൂടുമ്പോൾ ഉള്ള സംഭവമാണത്. മഴ തന്നെയാണ് കേട്ടോ. മഴ കുറവുണ്ട്, പക്ഷേ മാറിയിട്ടില്ല. എന്നാലും കുറച്ചുനേരം വെയിറ്റ് ചെയ്യാം, എന്നിട്ട് മഴ മാറിയിട്ട് പോവാം. മഴ തോരുന്ന ലക്ഷണം കാണുന്നില്ല കേട്ടോ. സമയം 7 മണിയായി. ചെറിയ മഴയാണ്, പക്ഷേ ബൈക്കിൽ പോകുമ്പോൾ ഇത് വലിയ മഴയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് പ്രശ്നം. എന്തായാലും പോയാൽ നോക്കാം. ഇവിടെ ചെറിയൊരു റോഡായത് കാരണേ ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ മറ്റു വണ്ടികൾ അങ്ങനെ ബാക്കിലേക്ക് പോവുകയെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഇന്നലെ നമ്മൾ സോലാങ് വാലിയിൽ നിന്ന് ബൈക്കിൽ പുറപ്പെട്ടിട്ട് ആ മഴ മണാലി ടൗൺ എത്തുന്നവരെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അധികം നമ്മൾ വേറെ ഷൂട്ട് ചെയ്തൊന്നുമില്ല. മഴ കൊണ്ട് ഇങ്ങനെ രസമായിട്ട് ഇങ്ങനെ റൈഡ് ചെയ്ത് ഇങ്ങനെ വന്നു. തണുത്ത് വിറച്ച് ഡ്രസ്സൊക്കെ നനഞ്ഞ് ജാക്കറ്റ് എടുക്കാത്തതുകൊണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഷൂട്ട് ചെയ്തൊന്നുമില്ല. മണാലി മാൻറോഡി വന്നിട്ട് അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ രാത്രി ഇങ്ങോട്ട് തിരിച്ചിവിടെ എത്തി. അപ്പോൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ കഞ്ചാവും കൂടെ ഒരു വിഭവം ഉണ്ടാക്കുന്ന കാര്യം. അപ്പോൾ അത് പറഞ്ഞ സ്ഥിതിക്ക് അത് കാണിച്ചു തരൽ നിർബന്ധമാണല്ലോ. ഇവിടുന്ന് അങ്ങോട്ട് ഈ വീഡിയോ ഒരു 12 മിനിറ്റ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് അറിയാലോ, ഈ മണാലിയിൽ വരുമ്പോൾ നമ്മൾ എപ്പോഴും ഈ റോഡ് സൈഡിൽ എവിടെ നോക്കിയാലും കഞ്ചാവിൻ്റെ ചെടി കാണും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നത്. അത് 12 മിനിറ്റ് കൂടി ഉണ്ട്. അതിൻ്റെ ഇല കൊണ്ടുള്ള ഒരു കുക്കിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് പബ്ലിക്കിനെ കാണിക്കുന്നത് ഈ കഞ്ചാവിനെ പ്രൊമോട്ട് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ കഞ്ചാവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് തോന്നിയത് കൊണ്ട് ആ പോർഷൻ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. സോറി അത് കാണിച്ചു തരാത്തതിന്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും ആ പോർഷൻ ഒഴിവാക്കിയിരിക്കുന്നു. നമ്മുടെ ലക്ഷ്യം അതൊന്നുമല്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി യാത്ര ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക, നിയമത്തിനകത്ത് നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ പോർഷൻ ഞാൻ കട്ട് ചെയ്യാണ്. ഈ വീഡിയോ പബ്ലിഷ് ആകുന്നതിൻ്റെ ജസ്റ്റ് 1.5 മണിക്കൂർ മുമ്പാണ് എനിക്ക് തോന്നിയതും ഇത് വേണ്ടാന്ന് വെക്കാൻ തോന്നിയതും ഞാൻ കട്ട് ചെയ്തിട്ട് ഈ ഒരു പോർഷൻ അതിനകത്ത് ആഡ് ചെയ്തതും കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയി മാറി. 38 മിനിറ്റ് ഉണ്ടായിരുന്ന വീഡിയോ ആണ്, അത് ചെറിയ വീഡിയോ ആയി മാറി. സാരമില്ല. നമ്മളെന്തായാലും മണാലിയിലത്തെ ഈ ഒരു ദിവസം ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇനി നാളെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ ഡ്രീം റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ നാളെ ഇവിടുന്ന് നമ്മൾ നേരത്തെ കണ്ട ആ ഹിമാലയൻ ബൈക്കിൽ ലേയിലേക്ക് ഉള്ള റൈഡ് സ്റ്റാർട്ട് ചെയ്യും. ഫെബിയൊക്കെ സെറ്റാണ്, എല്ലാം ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഇതിനകത്ത് ജസ്റ്റ് ആഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും അടുത്ത റൈഡ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.